ഇല്ല. അതുപോലെ ഓഷ്ഠത്തിന് പുറത്തും ശബ്ദോച്ചാരണത്തിന് സ്ഥാനമില്ല, നാസികയ്ക്ക് മുകളിലും ശബ്ദോച്ചാരണത്തിന് സ്ഥാനമില്ല. അപ്പോൾ നമ്മുടെ ശബ്ദസ്ഥാനങ്ങളൊക്കെ ഇതിനുള്ളിലാണ് ഒതുക്കിയിട്ടുള്ളത്. അത് കണ്ഠമായാലും താലുവായാലും കണ്ഠതാലുവായാലും ദന്തമായാലും ഒരുപാട് സ്ഥാനങ്ങളുണ്ട്. പക്ഷെ ഇതിന് താഴെയൊന്നുമില്ല, ഇതിന് പുറത്തുനിന്നില്ല, ഇതിന് മുകളിലൊന്നുമില്ല. ഓം എന്നുള്ളത് ഉണ്ടാവുന്നത് ആ അധികം ഉ അധികം മ എന്നാണ്. അകാരം എവിടുന്നാണ് ഉണ്ടാവുന്നത്? ആ കണ്ഠത്തുനിന്ന് അല്ലേ, കണ്ഠത്തുനിന്നാണ് അകാരം. ഉ എവിടുന്നാ? ഉ ചുണ്ടുകളിൽ നിന്നാണ്. മ എവിടുന്നാ? മ ചുണ്ടുകളും മൂക്കും ചേർന്നിട്ടാണ്. ആ അധികം ഉ സമം ഓ അധികം മ ഓം. സർവ ശബ്ദസ്ഥാനങ്ങളുടെയും പ്രാതിനിധ്യം വന്നു. ഇതുപോലെ വേറൊരു ശബ്ദമില്ല, ഉണ്ടാക്കാൻ സാധ്യമല്ല. ഇങ്ങനെ സർവശബ്ദങ്ങളുടെയും പ്രാതിനിധ്യമുള്ള ഈ ഓംകാരം വിചാരം ചെയ്താൽ വേദാർത്ഥം മുഴുവൻ അടങ്ങുന്നതാ. അതെങ്ങനെയാ വിചാരം? രണ്ടു മൂന്ന് മണിക്കൂർ വേണം പറയണമെങ്കിൽ സൂചിപ്പിക്കുക മാത്രം ചെയ്യുന്നു. ഓം ഇതി ബ്രഹ്മ, ഓം ഇത്യേകാക്ഷരം ബ്രഹ്മ എന്നൊക്കെയുള്ള ശ്രുതി സ്മൃതി വാക്യങ്ങൾക്കനുസരിച്ച് ഓം എന്നുള്ളത് പരമാത്മാവിൻ്റെ നാമമാണ്. അവിടെ മറ്റൊന്നും ചിന്തിക്കേണ്ടതില്ല. ബ്രഹ്മസൂചകമായ ശബ്ദമാണ് ഓംകാരം. അപ്പൊ ഓം എന്ന് പറയുമ്പോൾ അത് പരമാത്മാവ് തന്നെയെന്ന് അനുസന്ധാനം ചെയ്ത് പറയുക. ഇനി ആ ഉ മ എന്ന് മൂന്നായി വിഭജിച്ചാൽ ബ്രഹ്മാവിഷ്ണു രുദ്രന്മാരാകുന്ന മൂന്ന് ദേവതകളാവട്ടെ, ജാഗ്രത സ്വപ്ന സുഷുപ്തികളാകുന്ന മൂന്ന് അവസ്ഥകളാവട്ടെ, ഊർധ്വ മധ്യമ അധോ ലോകങ്ങളാകുന്ന മൂന്ന് ലോകങ്ങളാവട്ടെ, സത്വ രജ സ്തമോ ഗുണങ്ങളാകുന്ന മൂന്ന് ഗുണങ്ങളാവട്ടെ, വിശ്വ തൈജസ പ്രാജ്ഞന്മാരാകുന്ന ജീവന്റെ മൂന്ന് ഭാവങ്ങളാവട്ടെ, ഇച്ഛാക്രിയാജ്ഞാന ശക്തികളാകുന്ന ശക്തിഭാവങ്ങളാവട്ടെ, എന്തിനാപ്പോ വിസ്തരിച്ചു പോണത്? എല്ലാ ത്രിത്വവും ഈ ആ ഓ മ എന്നുള്ളതിൽ ഉൾപ്പെടും. ഈ ത്രിത്വത്തിനുപരിയുള്ള പരമാത്മതത്വത്തെ അവാച്യമായ ധ്വനി തരംഗം കൊണ്ടും ഓംകാരം ബോധിപ്പിക്കും. ഇങ്ങനെ ഓം എന്നുള്ളത് ബ്രഹ്മസൂചകമാണെന്ന് ആദ്യം മനസ്സിലാക്കുക. രണ്ട്, അതിൻ്റെ ഉച്ചാരണം തന്നെ മംഗളമാണെന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ എല്ലാ മന്ത്രങ്ങളിലും മന്ത്രങ്ങളുടെ പ്രാണനായിട്ട് ഓം എന്നുള്ളത് ഉണ്ടാവും. എല്ലാ മന്ത്രങ്ങളിൽ എന്ന് പറഞ്ഞുകൊണ്ട് ആരെങ്കിലും തപ്പി പിടിച്ച് ഓങ്കാരം ഇല്ലാത്ത വല്ല മന്ത്രവും കൊണ്ടുവന്നാൽ നമ്മൾ ഉത്തരവാദിയല്ല. അങ്ങനെ ഒന്ന് രണ്ട് മന്ത്രമൊക്കെ ഉണ്ടില്ല എന്നല്ല പറയണത്. പക്ഷെ പ്രായേണ എല്ലാ മന്ത്രങ്ങളിലും അതിൻ്റെ പ്രാണനായിട്ട് ഓംകാരം ഉണ്ടാവും. അങ്ങനെ ഓംകാരത്തോടുകൂടി ആരംഭിക്കുന്നു. പിന്നെയോ നമോ നമഃ എന്നാണ്. നമഃ നമിക്കുന്നു, നമസ്കാരക്രിയയാണ്. എന്താ നമസ്കാരക്രിയ? സമ്പൂർണ്ണ സമർപ്പണമാണ് നമസ്കാരക്രിയ. സമ്പൂർണമായ ആദരവിൻ്റെ സമർപ്പണവും പ്രകടനവുമാണ് നമസ്കാരക്രിയ. സർവോപരി സമ്പൂർണ്ണ സമർപ്പണമാണ് നമസ്കാരക്രിയ. നമഃ ആർക്കായിക്കൊണ്ട്? ഭഗവതേ, ഭഗവാനായിക്കൊണ്ട്. ഭഗവതേ എന്ന് പറഞ്ഞാൽ ഭഗവാനായിക്കൊണ്ട്, ഭഗവത് ശബ്ദത്തിൻ്റെ ചതുർത്ഥി രൂപം. ഭഗവതേ ഭഗവാനായിക്കൊണ്ട്. ആരാ ഭഗവാൻ? നല്ല ഭഗവാനായിക്കൊണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റുമോ? ആരായി ഭഗവാൻ എന്ന് പറഞ്ഞാൽ? ഭഗം യസ്യ അസ്തി സ ഭഗവാൻ. ആർക്കാണോ ഭഗമുള്ളത് അവനാണ് ഭഗവാൻ. എന്താ ഈ ഭഗം? ഐശ്വര്യസ്യ സമഗ്രസ്യ ധർമ്മസ്യ യശസശ്രിയ ജ്ഞാന വൈരാഗ്യയോശ്ചൈവ ഷണ്ണാം ഭഗ ഇതീരിത ഇതീരണ എന്നും പാഠഭേദമുണ്ട്. സമഗ്രമായ ഐശ്വര്യം, സമഗ്രമായ ധർമ്മം, സമഗ്രമായ യശസ്, സമഗ്രമായ ജ്ഞാനം,
സമഗ്രമായ വൈരാഗ്യം, ഐശ്വര്യസ്യ സമഗ്രസ്യ ധർമ്മസ്യ യശസ ശ്രീയ, ശ്രീ സമഗ്രമായ ശ്രീ, ഈ ആറ് ഗുണങ്ങൾ ചിലരിലൊക്കെ ചിലപ്പോഴൊക്കെ ഉണ്ടാവും. പക്ഷേ ഇവയാറും ഒരുപോലെ ഒത്തുചേർന്ന ഒരാളിൽ കണ്ടാൽ അതാണ് ഭഗം. ഭഗം ആർക്കുണ്ടോ അവൻ ഭഗവാൻ, ആർക്കുണ്ടോ അവൾ ഭഗവതി. മറക്കരുത്, സമഗ്രമായ ഐശ്വര്യം, ധർമ്മം, യശസ്, ശ്രീ, ജ്ഞാനം, വൈരാഗ്യം, ഈ ആറ് പൂർണ്ണമായി തികഞ്ഞ് എപ്പോഴും ഉണ്ടായാൽ അതിന് പറയുന്ന പേരാണ് ഭഗം. അതുള്ളവൻ ഭഗവാൻ, ഉള്ളവൾ ഭഗവതി. ഇപ്പൊ ഭഗവതേ എന്ന് പറഞ്ഞാൽ ഭഗവാനായിക്കൊണ്ട്. ഇനി ഭഗവാൻ എന്നതിന് വേറെ അർത്ഥങ്ങൾ കിട്ടുമോ, അധികം വിസ്തരിക്കുന്നില്ല. എന്നാൽ ഒന്ന് പ്രധാനപ്പെട്ട ഒന്നും കൂടി സൂചിപ്പിക്കാം. ഉത്പത്തിം പ്രളയം ചൈവ ഭൂതാനാം ആഗതിം ഗതിം വേത്തി വിദ്യാം അവിദ്യാം ച സ വാച്യോ ഭഗവാൻ. ഇത് വ്യാസ ഭഗവാൻ പറഞ്ഞു തരും. ഈ സകല ജീവഭാവങ്ങളുടെയും ഉത്പത്തിയെക്കുറിച്ചും പ്രളയത്തെക്കുറിച്ചും സകല ജീവരാശിയുടെ വരവിനെക്കുറിച്ചും പോക്കിനെക്കുറിച്ചും വിദ്യയെക്കുറിച്ചും അവിദ്യയെക്കുറിച്ചും ഈ ആറ് വിഷയങ്ങൾ ആർക്കെങ്കിലും അറിയുമെങ്കിൽ അയാളെ ഭഗവാന് വിളിച്ചോളണം. അതുകൊണ്ട് നമ്മുടെ പൂർവികന്മാരായ ആചാര്യന്മാരൊക്കെ ഗുരുനാഥന്മാരെ ഭഗവാൻ എന്നാ വിളിച്ചിരുന്നത്. ഗുരുവെ ശിഷ്യൻ വിളിക്കുന്ന പേരാ ഭഗവാൻ, സർവജ്ഞൻ എന്നർത്ഥം. ഇനിയും ഭഗവാൻ നിനക്ക് അർത്ഥം പറയാം. ഭവം ഹത്വാ ഗതിം ദദാതി, ഭവത്തെ സംസാരത്തെ ഇല്ലാതാക്കി മോക്ഷഗതിയെ നൽകുന്നവനാരോ അവൻ ഭഗവാൻ എന്നൊക്കെ പറയാം. ഏതായാലും ഭഗവതേ, ഭഗവാനായിക്കൊണ്ട്. അപ്പൊ നമസ്കാരം ആരെയാണ് നമസ്കരിക്കുന്നത്? ഓംകാര സ്വരൂപനായിക്കൊണ്ട് നമസ്കാരം. ആർക്ക്? ഭഗവതേ, ഭഗവാനായിക്കൊണ്ട്. ഏത് ഭഗവാനായിക്കൊണ്ട്? വാസുദേവായ. അതിന്റെ വിശദീകരണം അപ്പോൾ പറഞ്ഞാൽ തീരില്ല, അങ്ങോട്ട് കടക്കണില്ല. ഏതായാലും ഒന്ന് പറയാം. വസു ശബ്ദം ദിഗ്വാചിയാണ്, വസു ശബ്ദം ഐശ്വര്യവാചിയാണ്. വസുശബ്ദം ദിഗ്വാചിയുമാണ്, ഐശ്വര്യവാചിയുമാണ്. ഇപ്പൊ സർവ ദിക്കുകളിൽ എന്ന് പറഞ്ഞാൽ സർവത്ര, സർവത്തിലും, അല്ലെങ്കിൽ ഐശ്വര്യവാചിയായിട്ടെടുത്താൽ സർവ ഐശ്വര്യത്തിനും കാരണമായി. യാതൊരു ദേവനുണ്ടോ, ദേവൻ എന്ന് പറഞ്ഞാൽ ദ്യോതിപ്പിക്കുന്നവൻ, പ്രകാശിപ്പിക്കുന്നവൻ. ദ്യോതനാത് ദേവ, ദീപനാഥ് ദേവ, ദാനാദ് ദേവ, ദിവിഭവോ ദേവ, നാലർത്ഥങ്ങളാണ് ദേവശബ്ദത്തിന് യാസ്ക മഹർഷി തൻ്റെ നിരുക്തത്തിൽ പറയുന്നത്. പ്രകാശിപ്പിക്കുന്നവൻ ദേവൻ, പ്രകാശിക്കുന്നവൻ ദേവൻ, ദാനം ചെയ്യുന്നവൻ ദേവൻ, ദ്യോവിൽ വസിക്കുന്നവൻ ദേവൻ, നാലർത്ഥങ്ങൾ. ഇതിൽ വ്യാകരണപരമായി ചിന്തിച്ചാൽ പ്രകാശിപ്പിക്കുന്നവൻ ദേവൻ എന്നുള്ളതാണ് സമ്മതം. പ്രകാശിപ്പിക്കുന്നവൻ ദേവൻ, എന്തിനെ പ്രകാശിപ്പിക്കുന്നവൻ? സർവദിക്കുകളെയും പ്രകാശിപ്പിക്കുന്നവൻ, സർവത്തെയും പ്രകാശിപ്പിക്കുന്നവൻ, സർവ ഐശ്വര്യത്തെയും പ്രകാശിപ്പിക്കുന്നവൻ, സർവത്തെയും പ്രകാശിപ്പിക്കുന്നവനാരോ അവൻ വാസുദേവൻ. വാസുദേവന്റെ പുത്രനും വാസുദേവൻ, വാസുദേവസ്യ പുത്ര വാസുദേവ, അതിന് വിരോധമില്ല. ആ വാസുദേവൻ ഈ വാസുദേവനാ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. വാസുദേവന്റെ പുത്രൻ ഇപ്പറഞ്ഞ വാസുദേവനാ. ഏത് വാസുദേവൻ? സർവത്തെയും പ്രകാശിപ്പിക്കുന്നവനാണ്, സർവത്തെയും നിലനിർത്തുന്നവനാണ്, സർവത്തെയും ഉള്ളതാക്കി തീർക്കുന്നവനാണ്. അങ്ങനെയുള്ള വാസുദേവായ ഭഗവതേ, ഭഗവാൻ വാസുദേവനായിക്കൊണ്ട് നമഃ, നമസ്കാരം എന്ന് ശ്രദ്ധയോടുകൂടി അർത്ഥബോധത്തോടുകൂടി നല്ലോണം ആവർത്തിച്ച് ജപിക്കുക. അതാണ് പറയാനുള്ളത്. ആശ്രമവിധികൾ, ആശ്രമവിധികൾ പുസ്തകങ്ങളെ ആശ്രയിച്ച് ചെയ്യുന്നതിൽ തെറ്റുണ്ടോ? ഉണ്ടെങ്കിൽ അതെങ്ങനെ തുടങ്ങണം? ആശ്രമവിധികൾ എന്ന് പറഞ്ഞാൽ ഉദ്ദേശിച്ചത് ഇങ്ങനെയായിരിക്കാം, ഓരോ ആശ്രമത്തിലും ചെയ്യേണ്ടുന്ന കർത്തവ്യങ്ങളെ സംബന്ധിച്ചുള്ളതായിരിക്കണം ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. അപ്പോൾ അവ ശരിക്ക് പറഞ്ഞാൽ നമുക്ക് പരമ്പരാഗതമായി ലഭിച്ചിരുന്നു. നമ്മുടെ ഒന്നാമത്തെ ഗുരു അമ്മയായിരുന്നു. ഈ എന്താ ഈ ആയിരുന്നു എന്നൊക്കെ പറയണ സ്വാമി, ഇപ്പം അങ്ങനെ അല്ലേ എന്ന് സംശയം ആണോ എന്ന് ചിന്തിക്കുക. ഇത്രയേ പറയാനുള്ളൂ.
ഉപനിഷത്തിൽ ആരാണ് സഭയിൽ സംസാരിക്കേണ്ടതെന്ന് ചിന്തിക്കുന്ന ഒരു അവസരത്തിൽ മാതൃമാൻ പിതൃമാൻ ആചാര്യവാൻ ബ്രൂയാദ് എന്ന് ശ്രുതി പറഞ്ഞിട്ടുണ്ട്. അമ്മയുള്ളവൻ അച്ഛനുള്ളവൻ ആചാര്യനുള്ളവൻ പറയട്ടെ എന്ന ആ ശ്രുതിയുടെ അർത്ഥം. അമ്മ എല്ലാവർക്കും ഉണ്ടല്ലോ അറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും, അച്ഛൻ എല്ലാവർക്കും ഉണ്ടല്ലോ അറിഞ്ഞാലും അറിഞ്ഞില്ലെങ്കിലും, പിന്നെന്താ ശ്രുതി അങ്ങനെ പറഞ്ഞത്? താല്പര്യം അമ്മയിൽ നിന്ന് സംസ്കാരത്തെ ഉൾക്കൊണ്ടവൻ, അച്ഛനിൽ നിന്ന് സംസ്കാരത്തെ ഉൾക്കൊണ്ടവൻ, അനന്തരം ആചാര്യനിൽ നിന്ന് സംസ്കാരത്തെ ഉൾക്കൊണ്ടവൻ പറയട്ടെ എന്നാണ്. അപ്പോൾ നമുക്ക് സ്വാഭാവികമായി ഒരു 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 പഠന രീതി സമ്പ്രദായം ഉണ്ടായിരുന്നു. അമ്മിഞ്ഞപ്പാലിനോടൊപ്പം ആശയങ്ങളും ആദർശങ്ങളും അടുത്ത തലമുറയ്ക്ക് പകർന്നു നൽകിയ ഒരു സമ്പ്രദായം. അപ്പൊ നമുക്കൊരു പുസ്തകത്തിലൂടെ പഠിച്ച് മനസ്സിലാക്കി ചെയ്യേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇതൊന്നും ഒന്ന് പ്രസംഗിച്ചിട്ട് വലിയ പ്രയോജനമില്ല, കാരണം ഇതിലൊക്കെ ചതവുകളും മുറിവുകളും ഒക്കെ സംഭവിച്ചു. പലപ്പോഴും അമ്മമാരോട് നിങ്ങളൊന്നും മക്കൾക്ക് പറഞ്ഞു കൊടുക്കണ്ട എന്ന് പറയാനാ തോന്നാറ്, കാരണം ഇവരൊക്കെ പറഞ്ഞു കൊടുത്താൽ അപകടമായിരിക്കും പറഞ്ഞു കൊടുക്ക എന്ന്. അവരോട് അല്പസമയം സംസാരിച്ചാൽ മനസ്സിലാവും, അതുകൊണ്ട് അങ്ങനെ പറഞ്ഞു കൊടുക്കുക. അപ്പൊ ആ സ്ഥിതിയിൽ നമുക്ക് എന്ത് വേണം? ആചാര്യന്മാരുടെ ഗ്രന്ഥങ്ങളെ ആശ്രയിക്കണം, സത്സംഗങ്ങളെ ആശ്രയിക്കണം, ഇതുപോലുള്ള സത്രങ്ങളെ ആശ്രയിക്കണം, വിചാര സദസ്സുകളെ ആശ്രയിക്കണം, എന്നിട്ട് അറിവുള്ളവരിൽ നിന്ന് മനസ്സിലാക്കി അതിനനുസരിച്ച് നമ്മൾ ജീവിതത്തിൽ ചിട്ടപ്പെടുത്തുക. എപ്പോഴും നമുക്ക് അറിവുള്ളവരെ തേടി പോവാൻ കഴിയോ? കഴിയില്ല. അപ്പോ അറിവുള്ളവര് അറിയിക്കാൻ വേണ്ടി ഗ്രന്ഥങ്ങളെ രചിച്ചിട്ടുണ്ട്. അത്തരം സദ്ഗ്രന്ഥങ്ങളെ ആശ്രയിക്കുക. അതുകൊണ്ട് ഒരു തെറ്റുമില്ല, സദ്ഗ്രന്ഥങ്ങളെ ആശ്രയിച്ച് അതിൽ നിന്ന് അറിഞ്ഞ് ആശ്രമധർമ്മങ്ങളെ പാലിക്കാം. പക്ഷേ ഒരു വിഷയം ഇവിടെയുള്ളത് എന്തെന്ന് ചോദിച്ചാൽ, ഈ ഗ്രന്ഥങ്ങളെയും പല ആചാര്യന്മാരെയും ആശ്രയിക്കുമ്പോൾ സാരം ഗ്രഹിക്കാൻ നമുക്ക് സാധിക്കണം. ഇല്ലെങ്കിൽ ഒരു ഗ്രന്ഥം പറഞ്ഞ പോലെ ആയിരിക്കില്ല വേറെ ഗ്രന്ഥം പറയുക. ഒരു ഒരു ഏതെങ്കിലും ഒരു ഗ്രന്ഥം പറഞ്ഞതിന് വിരുദ്ധമായിരിക്കാം വേറെ ഗ്രന്ഥത്തെ പറയുന്നത്. നമ്മൾ എന്ത് ചെയ്യും? അങ്ങനെയൊക്കെ സംഭവിക്കും ഗ്രന്ഥങ്ങളെ ആശ്രയിക്കുമ്പോൾ. അതുപോലെ പല ആചാര്യന്മാരിൽ നിന്ന് കേൾക്കുമ്പോൾ ഒരാചാര്യന്റെ സ്വരമായിരിക്കില്ല വേറൊരാചാര്യന്, വിരുദ്ധത ഉണ്ടാവാം. എന്ത് ചെയ്യും? ബഹുശാസ്ത്ര ഗുരുപാസനേപി സാരാദാനം ഷട്പദവത് എന്ന് ഓർമ്മിച്ചാൽ മതി. അനേകം ശാസ്ത്രങ്ങളെയും അനേകം ഗുരുക്കന്മാരെയും ആശ്രയിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ സാരം ഗ്രഹിക്കണം. ഏതുപോലെ? തേനീച്ചയെ പോലെ. തേനീച്ച ഇവിടെ വന്നിരിക്കും, മരത്തിന്റെ കൊമ്പുമ്മലും പോയിരിക്കും, ഇലയിലും പോയിരിക്കും, പൂവിലും പോയിരിക്കും, പക്ഷേ ഒന്നും ഗ്രഹിക്കില്ല. പൂവിൽ നിന്ന് തേൻ മാത്രമേ ഗ്രഹിക്കൂ, അല്ലെ? വേറെ വല്ലതും ഗ്രഹിക്കുകയോ? ഒന്നും ഗ്രഹിക്കില്ല. ഇനി ചോദിക്കട്ടെ, വാഴപ്പൂവിന്റെ തേനും റബ്ബർ പൂവിന്റെ തേനും ചെമ്പരത്തി പൂവിന്റെ തേനും ഒരു സ്വാദാണോ? അല്ല. വാഴപ്പൂവിന്റെ തേനിന്റെ സ്വാദ് വേറെ, ചെമ്പരത്തി പൂവിന്റെ തേനിന്റെ സ്വാദ് വേറെ, റബ്ബർ പൂവിന്റെ തേനിന്റെ സ്വാദ് വേറെ. പക്ഷേ തേനീച്ചയ്ക്കുള്ളിൽ ചെന്നാൽ ഇതൊന്നാവും. ഇതുപോലെ പല ഗ്രന്ഥങ്ങളിൽ പല ആചാര്യന്മാരിൽ നിന്ന് പല ആശയങ്ങളെ നമ്മൾ കേട്ടു കഴിഞ്ഞാൽ അതേപടി നമ്മൾ അങ്ങ് ജീവിക്കരുത്, ദഹനക്കേടുണ്ടാവും. മറിച്ച് മനനം ചെയ്ത് മനനത്തിലൂടെ ആ അറിവിനെ തൻ്റെ അറിവാക്കി തീർക്കണം. തൻ്റെ അറിവായി കഴിഞ്ഞാൽ തേനീച്ചയുടെ തേന് ഒരു സ്വാദ്, അവിടെ റബ്ബർ പൂവിൻ്റെയോ ചെമ്പരത്തി പൂവിൻ്റെ വ്യത്യാസമില്ല, തേനീച്ചയ്ക്കുള്ളിൽ ഒരു സ്വാദ്. വ്യക്താണല്ലോ. ഈ മനനത്തിലൂടെ സാധിക്കണം. വീണ്ടും സംശയം, എനിക്ക് വീണ്ടും വന്ന മനനം ചെയ്ത് സാരം ഗ്രഹിക്കാൻ സാധിക്കുന്നില്ല, അപ്പോഴോ? അപ്പോൾ അറിയുന്നവരായ ആചാര്യന്മാരുടെ സഹായത്തോടു കൂടി മനനം ചെയ്യണം. അതേ ഉള്ളൂ മറുപടി. അയ്യോ, പുല വാലായ്മ എന്നതിനെ കുറിച്ചൊന്ന് വിശദീകരിച്ച് തരുമോന്ന? എന്തപ്പ ചെയ്യാ, എവിടെ ചെന്നാൽ ഈ പുലയും വാലായ്മയും തന്നെ? ഇതൊക്കെ ഒന്ന് മാറ്റി വെക്കണ്ടേ നമ്മള്? എല്ലാ കാലവും പുലയും വാലായ്മയായിട്ട് ഇരുന്നാ മതിയോ? ശരി സാരല്ല, നന്നായി. പുല ബന്ധനമാണ്,
കുല ബന്ധനമാണ്. എന്തിനാ ബന്ധനം? സ്വീകരിക്കുന്ന ബന്ധനമാണ്, സ്വീകരിക്കുന്ന ബന്ധനമാണ്. സ്വാമി സംസ്കൃതത്തിലല്ല ഞാൻ ചോദിച്ചത്, മലയാളത്തിലാണ്. പുല, അതെ, സംസ്കൃതത്തിലുള്ള പദം പുലബന്ധന എന്നുള്ളതിന് ഇപ്പൊ ആർക്കാ വിരോധമുള്ളത്? പുലബന്ധനത്തിലാണ്. അപ്പോ എന്തിനാണ് ഈ ബന്ധനം എന്ന് ചോദിച്ചാൽ ഒരുപാട് തലങ്ങൾ ഇതിനൊരു മറുപടിയുണ്ട്. പക്ഷെ ഇതിന് മറുപടി സ്വാമി ചിദാനന്ദപുരി പറഞ്ഞിട്ട്, നിങ്ങൾ അതുപോലെ ആചരിച്ചിട്ട് നാളെ ഏതെങ്കിലും അമ്പലക്കാര് നിങ്ങളോട് ശുദ്ധികലശത്തിന്റെ പൈസ ചോദിച്ചാൽ കുളത്തൂർ അദ്വൈതാശ്രമത്തിലേക്ക് വരരുത്. ഈ ഉറപ്പുണ്ടെങ്കിലേ പറയൂ, അല്ലെങ്കിൽ പറയില്ല. സ്വാമി അങ്ങനെ പറഞ്ഞ തെറ്റായിപ്പോയി എന്ന് വേറൊരാൾ പറയരുത്. സ്വാമിയോട് ചോദിച്ചാൽ സ്വാമി സ്വാമിക്ക് തോന്നുന്നത് പറയും. ഇത് പറയാൻ കാരണം, പുല വാലായ്മ ആചരിക്കേണ്ടത് തന്നെയാണ്, സംശയമില്ല, ആചരിക്കേണ്ടത് തന്നെയാണെന്നാണ് നമ്മുടെ അഭിപ്രായം. എന്നാൽ ഇന്ന് നമ്മുടെ നാട്ടിൽ ആചരിക്കുന്നത് പോലെ ആചരിക്കരുത് എന്ന അഭിപ്രായമുണ്ട്. ഇന്നിപ്പോ എങ്ങനെയാന്ന് ചോദിച്ചാൽ, എന്റെ ഇന്ന ബന്ധത്തിൽപ്പെട്ട എന്ന ആള് മരിച്ചു എന്ന് കേട്ടാൽ അമ്പലത്തിലും പോയില്ല, നാമം ജപിക്കില്ല, നൽകർമ്മം ചെയ്യില്ല, ഒന്നുമില്ല. അല്ലാണ്ട് അയാളെ കുറിച്ച് അറിഞ്ഞിട്ട് പോലും ഉണ്ടാവില്ല കേട്ടോ. ഇങ്ങനെ ബന്ധു എനിക്ക് ഉണ്ട് എന്ന് പോലും അറിയില്ല. പക്ഷെ മരിച്ചു എന്ന റിപ്പോർട്ട് കിട്ടിയപ്പോഴാ എനിക്ക് പുലയാണെന്നും പറഞ്ഞിരിക്കണത്. അല്ലെങ്കിൽ അവിടെ ഒരാൾ പ്രസവിച്ചു എന്നത് കേട്ടപ്പോഴാണ് ഞാൻ അമ്പലത്തിൽ ഒന്നും പോകണ്ടല്ലോ, സമാധാനായി. എന്താ സമാധാനം? എന്റെ ഇന്നാള് പ്രസവിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഇത്ര ദിവസത്തേക്ക് ഇനി അമ്പലത്തിൽ പോകണ്ടേ. നിനക്ക് എന്താ ഭാരമായിരുന്നു അമ്പലത്തിൽ പോക്ക്? എന്താ ബാധ്യതയായിരുന്നു അമ്പലത്തിൽ പോക്ക്? ഇത് അമ്പലത്തിൽ പോക്ക് എന്നുള്ളത് ഉപലക്ഷണമായിട്ട് പറയുക, ഇതുപോലെ യജ്ഞങ്ങളൊന്നും ചെയ്യേണ്ട സുഖം, അത് ശരിയല്ല. ഇവിടെ ഒരു വ്യക്തി യുടെ മരണത്തെ പിന്തുടർന്ന് ആ വ്യക്തിക്ക് പിണ്ഡദാനം ചെയ്യാൻ ബാധ്യതപ്പെട്ടവർക്കുള്ളതാകുന്നു പുല, അല്ലാണ്ട് എല്ലാവർക്കും ഉള്ളതല്ല. ഇത് നമ്മുടെ കുടുംബ ബന്ധങ്ങളെ സുദൃഢമാക്കുന്നതിനും ധർമ്മത്തെ നിലനിർത്തുന്നതിനും ഉപകരിക്കുന്നു. അതായത് ഞാൻ പിണ്ഡദാനം ചെയ്യേണ്ടുന്നതായ ഒരു വ്യക്തിയുടെ മരണം, അതുപോലെ എന്നെ പോലെ പിണ്ഡദാനം ചെയ്യേണ്ട പലരും ഉണ്ട്, അവരെല്ലാം ഒത്തുചേർന്ന് ഒരിടത്ത് താമസിക്കുന്നു, കുടുംബ ബന്ധം സുദൃഢമായി തീരുന്നു, അതൊരു തലം. മറ്റൊരു തലം, ഒരു വ്യക്തി മരിച്ചു കഴിഞ്ഞാൽ ഒട്ടനെ ദഹിപ്പിക്കണം, ഉത്തമം 3 മണിക്കൂറിനുള്ളിൽ ദഹിപ്പിക്കണം, മധ്യമം 6 മണിക്കൂറിനുള്ളിൽ, അതിനപ്പുറത്തേക്ക് ശവം വെക്കരുത്. മകൻ അമേരിക്കയിൽ നിന്ന് വരാനുണ്ട്, മോൾ ആഫ്രിക്കയിൽ നിന്ന് വരാനുണ്ട്, മരുമോൻ മറ്റേന്ന് വരാനുണ്ടെന്ന് പറഞ്ഞ് ശവം വെച്ചുകൊണ്ടിരിക്കരുത്, ശവം ഉടനെ ദഹിപ്പിക്കണം, കുഴിച്ചിടരുത്, നിർബന്ധമാണ്, മഹാപാപം ചെയ്യരുത്, കുഴിച്ചിട്ടിട്ട് ദഹിപ്പിക്കണം. സ്വാമി 6 മണിക്കൂർ കൊണ്ട് വയ്യ, എന്തെങ്കിലും ഒരു ഉപായം ഉണ്ടോ ഇന്നത്തെ കാലഘട്ടത്തിനനുസരിച്ച്? ഓ, ഫ്രീസറിൽ വെച്ചോളൂ, പ്രശ്നമില്ല. സാധാരണ അന്തരീക്ഷ ഊഷ്മാവിൽ വെക്കരുത്, അത്രേ ഉദ്ദേശിച്ചിട്ടുള്ളൂ. കാരണം ഈ വ്യക്തി ഏത് കാരണം കൊണ്ട് മരിച്ചു എന്നൊന്നും ആർക്കും അറിയില്ല, എന്തെല്ലാം രോഗബീജങ്ങൾ അയാൾക്കുള്ളിലുണ്ട് എന്നുള്ളത് ആർക്കും അറിയില്ല. അതുകൊണ്ട് അതിന്റെ പ്രസരണം ചുറ്റുപാട് സംഭവിക്കരുത്. ഇയാളുടെ സമ്പൂർണ്ണ കോശമരണം സംഭവിക്കുന്നത് 6 മണിക്കൂർ കൊണ്ടാണ്. ഒരു വ്യക്തി മരിച്ചാൽ സമ്പൂർണ്ണ കോശമരണം 6 മണിക്കൂർ കൊണ്ടേ നടക്കും. അതുകൊണ്ടാണ് ഈ 3 മണിക്കൂർ കൊണ്ടൊക്കെ കണ്ണെടുത്ത് മാറ്റി വേറെ ആൾക്കാർക്കൊക്കെ കൊടുക്കാന്ന് പറയണത്. ശ്രദ്ധിക്കുക, ഈ സമ്പൂർണ്ണ കോശമരണം നടക്കുന്നതിന് മുമ്പ് ദഹിപ്പിച്ചിരിക്കണം, അത് കഴിഞ്ഞു വെച്ചുകൊണ്ടിരിക്കരുത്, അത് രോഗപകർച്ചയ്ക്ക് കാരണമാവും. 2, അനന്തരം ആ ഗൃഹത്തിലുള്ളവര് ചുരുങ്ങിയത് ഒരു 2 ആഴ്ച കാലം, സാധാരണ ഈ ആശൗചം മാനിക്കുന്നത് മരണദിവസം +10 +1 12 ആണ്. അങ്ങനെയെങ്കിൽ അങ്ങനെ ചുരുങ്ങിയത് 2 ആഴ്ചക്കാലം എന്ന് നമ്മൾ പറയുന്നു. കാരണം 2 ആഴ്ചക്കാലമാണ് സാമാന്യമായുള്ള രോഗങ്ങളുടെയൊക്കെ ഒരു പ്രചരണ സമയം, സാധാരണ രോഗങ്ങളുടെയൊക്കെ 2 ആഴ്ചയാണ്. അത് ഒരുവിധം പകർച്ചവ്യാധികളൊക്കെ 2 ആഴ്ചയാണ്.
അത്രയും കാലം ബാഹ്യ സമൂഹവുമായി ബന്ധപ്പെടുന്നില്ല, ബാഹ്യ സമൂഹം ഇവരുമായിട്ടും ബന്ധപ്പെടുന്നില്ല. ബന്ധപ്പെട്ടാൽ അണുനാശക ദ്രവ്യങ്ങൾ ഉപയോഗിച്ച് കുളിച്ചിട്ട് വേണം അവനവന്റെ വ്യവഹാരത്തിലേക്ക് പോവാൻ. അണുനാശകം ഏറ്റവും നല്ലത് ഗോമയം, ഗോമൂത്രം തുടങ്ങിയതാണ്. ഗോമലമല്ലേ? ഇന്നിപ്പോ ഈ കഞ്ഞിയും പിണ്ണാക്കും കാലിത്തീറ്റയും കോഴിത്തീറ്റയും ഇറച്ചിയും കൊടുത്ത് വളർത്തുന്ന പശുക്കളുടെ ചാണകം ഗോമലമാണ്, ഗോമയല്ല. അതല്ല ശരിയായ സ്വാഭാവികതയിൽ വളരുന്ന പശുക്കളുടെ, പശുക്കളുടെ പാലുൽപാദക യന്ത്രങ്ങളുടെ അല്ല. ഇപ്പൊ ചില പശുവിനൊക്കെ കണ്ടുപിടിച്ചത് എന്താ സാധനം എന്നൊന്നും മനസ്സിലാവില്ല. പശു ആവോ? പശുവിന്റെ യാതൊരു ഓമനത്വം ഇല്ലല്ലോ. അത് സ്വാമി പാല് പ്രത്യേക അധികം കിട്ടുന്ന ജാതിയാ, അജാതിയല്ല, സാധാരണ പശു. പശുവിനറിയാലോ ഈ പശുക്കളുടെ ഗോമയം, ഗോമൂത്രം ഇങ്ങനെയുള്ള അണുനാശക ദ്രവ്യങ്ങൾ ഉപയോഗിച്ച് കുളിച്ചിട്ട് വേണം ലോക വ്യവഹാരത്തിലേക്ക് വരാൻ. അത്രയും ദിവസം ആ ശൗചം വരെ യജ്ഞങ്ങൾ, ദേവയജ്ഞങ്ങൾ ചെയ്യേണ്ടതില്ല. എന്തുകൊണ്ട് എന്നാൽ പരിപൂർണമായി പിതൃയജ്ഞത്തിൽ നമ്മൾ കഴിഞ്ഞു കൂട്ടണം. പരിപൂർണമായി സാധാരണ ഏത് ദേവയജ്ഞത്തിന്റെയും മുന്നോടിയായി പിതൃയജ്ഞം പതിവുണ്ട്. പിതൃയജ്ഞം ഇല്ലാതെ ഒരു ദേവയജ്ഞം പൂർണ്ണമാവില്ല. ദേവയജ്ഞം ഇല്ലാതെ പിതൃയജ്ഞം പൂർണ്ണമാവും നമ്മുടെ ശാസ്ത്രങ്ങൾക്കനുസരിച്ച്. ഏത് ദേവയജ്ഞത്തിലും ആദ്യം പിതൃയജ്ഞമുണ്ട്. പിതൃക്രിയ ചെയ്യാതെ ഒരു യാഗവിശേഷവും ആരംഭിക്കാറില്ല. ശ്രദ്ധിക്കുക. അപ്പോ ഇത്രയും ദിവസം ദേവയജ്ഞങ്ങളിൽ നിന്ന് പൂർണ്ണമായി ഒഴിവ് കൽപ്പിച്ചു. അതുകൊണ്ട് യജ്ഞ കേന്ദ്രങ്ങളിൽ നമ്മൾ പോകേണ്ടതില്ല. ഇന്ന് അതിൻ്റെ ഒരു അനുവർത്തനാണല്ലോ ക്ഷേത്രം തുടങ്ങിയവ. അതുകൊണ്ട് ക്ഷേത്രം തുടങ്ങിയവയിൽ അത്രയും ദിവസം പോകേണ്ടതില്ല. ആര്, ആരൊക്കെ പിണ്ടദാനം ചെയ്യാൻ ബാധ്യതയുണ്ടോ അവര്. ഇതിപ്പോ ഇതേപോലെ പാലിച്ചാൽ ചിലപ്പോൾ നിങ്ങളോട് ശുദ്ധീകരിച്ചതിന് പൈസ മേടിക്കും, നമ്മൾ ഉത്തരവാദിയല്ല. കാരണം ഇപ്പൊ ബന്ധുക്കൾ ആരെങ്കിലും ഒരാൾ മരിച്ചു കേട്ട ഉടനെ പോലെയാന്നും പറഞ്ഞിരിക്കുന്ന ഒരു സമ്പ്രദായം നാട്ടിലുണ്ട്. ഇനി ഇതിനേക്കാൾ നേരം പോക്കാണ് വാരായ്മയുടെ വിഷയം. ഒരു പ്രസവം നടന്നാൽ പ്രസവിച്ച സ്ത്രീക്കും കുഞ്ഞിനും രോഗപകർച്ചയ്ക്ക് സാധ്യതയുണ്ട്. ആ വീട്ടിൽ അശുദ്ധിയുമുണ്ട്. ഒരു പ്രസവം നടന്ന വീട്ടിൽ അശുദ്ധി ഉണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. എത്ര ദിവസം? ചുരുങ്ങിയത് രണ്ടാഴ്ച കാലം അശുദ്ധി പാലിക്കണം. അതുകൊണ്ട് ഒരു വീട്ടിൽ പ്രസവം നടന്നാൽ ആ വീട്ടിലുള്ളവർ രണ്ടാഴ്ച കാലത്തേക്കെങ്കിലും ക്ഷേത്രങ്ങൾ, യജ്ഞസ്ഥലികൾ തുടങ്ങിയവയിൽ പോകരുത്. കുഞ്ഞിനും പ്രസവിച്ച സ്ത്രീക്കും രോഗപകർച്ച സാധ്യതയുള്ളത് കൊണ്ട് ബാഹ്യ സമൂഹം അവരുമായിട്ട് ഏറെ ബന്ധപ്പെടാത്തതാണ് നല്ലത്. ഇന്നിപ്പോ പ്രസവിച്ചു എന്ന് കേട്ടാ ഉടനെ പോയി കാണുന്നൊരു പതിവുണ്ട്. രണ്ടാഴ്ച കഴിഞ്ഞിട്ട് പോരെ, അതല്ലേ ആ കുഞ്ഞിന് നല്ലത്. കാരണം ഒരാഴ്ച അമ്മയിൽ നിന്ന് ഊറി വരുന്ന സ്രവം മുലപ്പാലല്ല, അത് സ്തന്യ മുലപ്പാലല്ല. ആദ്യം ഒരാഴ്ച രോഗപ്രതിരോധ ഔഷധങ്ങളാണ്. അത് കുടിച്ച ശേഷം ഒരാഴ്ചയും കൂടി കഴിഞ്ഞാലേ കുഞ്ഞിന് രോഗപ്രതിരോധ ശക്തി ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് വേണം നാട്ടുകാരൊക്കെ പോയി കാണാൻ. അല്ലാതെ വയ്യ, അത് ഉപദ്രവിക്കുക ചെയ്യണത് ആ കുഞ്ഞുങ്ങളെ. അത് ശ്രദ്ധിക്കുക. ഇത് ഒരു ഗൃഹത്തിൽ കൂട്ടുകുടുംബമായി നമ്മൾ കഴിയുന്ന സമയത്ത് ആ കൂട്ടുകുടുംബത്തിന്റെ കേന്ദ്രമായ ഗൃഹത്തിൽ പ്രസവം നടന്ന എല്ലാവരും അത് പാലിച്ചിരുന്നു, പാലിക്കുകയും വേണം. ഇന്നിപ്പോ എന്റെ സഹോദരി അല്ലെങ്കിൽ ഇന്നാള് അങ്ങ് അമേരിക്ക പ്രസവിച്ച എനിക്ക് ഇവിടെ എങ്ങനെയാ വരായ്മ ഉണ്ടാവുക? ഞാനുമായി ഒരു ബന്ധവും ഇല്ലാത്ത ആളാണെങ്കിൽ ഞാൻ താമസിക്കുന്ന വീട്ടിൽ പ്രസവം നടന്നാൽ അശുദ്ധിയുണ്ട്, ഞാൻ പാലിക്കണം. അല്ലാതെ എന്റെ ബന്ധു അങ്ങ് കൽക്കട്ടയിൽ പ്രസവിച്ചിട്ടുണ്ട്, ഡൽഹി പ്രസവിച്ചിട്ടുണ്ട്, ഇവിടെ എനിക്ക് വാലായ്മയാന്ന് പറഞ്ഞിരിക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? പിതൃക്രിയയിൽ അത് ആവശ്യമുണ്ട്, കാരണം പിണ്ടദാനം ചെയ്യേണ്ടതുണ്ട്. ഇതിലങ്ങനെ ക്രിയയില്ല. പക്ഷെ ഇന്ന് ആചരിക്കേണ്ടത് അങ്ങനെയാ. അതുകൊണ്ടാണ് പറഞ്ഞത് ഈ ചോദ്യത്തിന് ചിദാനന്ദപുരസ്വാമി ഉത്തരം പറഞ്ഞാൽ പ്രശ്നമാവും എന്നുള്ളത്. പക്ഷെ നമ്മൾ ചോദിച്ചാൽ പറയാതിരിക്കില്ല. സ്വാമി പിന്നെ എങ്ങനെ അത് വന്നു ചോദിച്ചാൽ ഇതൊക്കെ സ്മൃതിയുടെ വിഷയമാണ്, ശ്രുതിയുടെ വിഷയമല്ല. ശ്രുതി മാറ്റം വരാത്തതാണ്, സനാതന സത്യങ്ങളാണ് ശ്രുതി. സ്മൃതി കാലത്തിനനുസരിച്ച് മാറേണ്ടതാണ്.
നമ്മുടെ പൂർവാചാര്യന്മാര് സഭകൾ ചേർന്ന് വിദ്വത്സഭകൾ ചേർന്ന് മറ്റും സ്മൃതി പരിഷ്കരണം ചെയ്യുമായിരുന്നു. പക്ഷെ സഹസ്രാബ്ദങ്ങളായിട്ട് ഇത് നടക്കുന്നില്ല. അതുകൊണ്ട് സ്മൃതികളിൽ പറഞ്ഞ ഒരുപാട് വിധികൾ ജടിലങ്ങളാണ്, കാലഘട്ടത്തിന് യോജിക്കുന്നതല്ല. ഈ അടുത്ത കാലത്ത് സ്മൃതി പരിഷ്കരണ വിഷയത്തിൽ ഏറ്റവും പരിശ്രമിച്ച ഒരു മഹാത്മാവുണ്ട്, ശ്രീനാരായണ ഗുരുദേവൻ. ശ്രീനാരായണ ഗുരുദേവൻ സ്മൃതി പരിഷ്കരണത്തിൽ പരിശ്രമിച്ചൊരു മഹാനാണ്. അദ്ദേഹം ശ്രീനാരായണ ധർമ്മം എന്ന് പിന്നീട് പ്രസിദ്ധീകരിക്കപ്പെട്ട സ്മൃതി ഉപദേശിച്ചിട്ടുണ്ട്. ശിഷ്യന്മാരത് എഴുതിയെടുത്ത് ഗുരുനാഥനെ വായിച്ചു കേൾപ്പിച്ച് സമ്മതം മേടിച്ചിട്ടുണ്ട്. അതിൽ ഇന്നത്തെ കാലഘട്ടത്തിന് യോജിക്കുന്ന വിധത്തിൽ ഈ വകയൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഈ വക പരിശ്രമങ്ങൾ സാർവത്രികമായി സർവകലാലും അംഗീകരിക്കപ്പെട്ടതായി ഇല്ലാത്തതുകൊണ്ട് സ്മൃതി വിഷയങ്ങളിൽ ഒരുപാട് ജടിലതയുണ്ടെന്നാണ് നമ്മൾ പറയുക. അതുകൊണ്ട് കാലത്തിനനുസരിച്ച്, ജീവിതക്രമത്തിൽ വരുന്ന പരിവർത്തനത്തിനനുസരിച്ച് ഇതിലൊക്കെ ചില മാറ്റങ്ങൾ വരണം, വരുത്തണം എന്നുള്ളത് സൂചിപ്പിക്കുക കൂടി ചെയ്യുന്നു. അതുകൊണ്ട് പാലിക്കണം, സംശയമൊന്നുമില്ല. പക്ഷെ എങ്ങനെ പാലിക്കണം എന്നുള്ള വിഷയത്തിലാണ് അഭിപ്രായ വ്യത്യാസം വരിക. നമ്മൾ പറയാനുള്ളത് പറഞ്ഞു, സ്വീകരിക്കേണ്ട അംശം സ്വീകരിക്കാം, തള്ളേണ്ട അംശം തള്ളാം, സ്വീകരിച്ച് കൊല്ലാപ്പാവരുത്. അതുകൊണ്ട് ദേശകാലങ്ങളൊക്കെ നോക്കി പെരുമാറുക. വ്യക്തമാണല്ലോ. ഇപ്പൊ ഒരു സ്ഥലത്തേക്ക് നമ്മൾ വേണ്ട ചമ്പിന് എന്തിനാങ്ങട്ട് നമ്മൾ പോകണത്? പോവാച്ചാത്തന്നെ എന്നൊരു പറയാം. ഒരു സ്ഥലത്തേക്ക് നമ്മൾ വേണ്ട അച്ഛാ, പിന്നെ എന്തിനാ നമ്മൾ അങ്ങോട്ട് പോണത്? പോവാച്ചാത്തന്നെ. വ്യക്തമാണല്ലോ. ഇപ്പൊ ഉദാഹരണം പറഞ്ഞുതരാം. ഒരു സന്യാസിമാര് ക്ഷേത്രോപാസകന്മാരല്ല, സന്യാസിമാര് ക്ഷേത്രോപാസകന്മാരല്ല, ഞങ്ങൾ ക്ഷേത്രോപാസകന്മാരല്ല. പക്ഷേ ഒരു സന്യാസി പ്രവേശിക്കുന്നത് പോലും ഒരു ക്ഷേത്രത്തിൽ മംഗളമാണെന്നാണ് നമ്മുടെ ആചാര്യന്മാർ പഠിപ്പിച്ചിട്ടുള്ളത്. തന്ത്രിയാണെങ്കിൽ പോലും ഒരു സന്യാസി വരുന്ന സമയത്ത് ആദരവോടുകൂടി അദ്ദേഹത്തെ സ്വീകരിക്കും. ഇതാണ് സ്തുതി. പക്ഷെ സന്യാസിയെ കയറ്റാത്ത ക്ഷേത്രമുണ്ട്. കഷ്ടകാലത്തിലൊരു സന്യാസിയോ മറ്റോ കയറി പോയാൽ ശുദ്ധികലശം ചെയ്യേണ്ട ക്ഷേത്രമുണ്ട്, കേരളത്തിൽ തന്നെ ഉണ്ട്. പയ്യന്നൂര് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം. ആ അപ്പോ അവിടെ സന്യാസിയെ കയറ്റില്ല, സന്യാസി കയറാൻ പാടില്ല, കയറിയ ശുദ്ധികലശം വേണം. ഇപ്പൊ അവിടുത്തെ തന്ത്രി നമ്മളൊരു വളരെ സ്നേഹം എടുക്കാനുള്ള ആളാണ്. അപ്പൊ അദ്ദേഹത്തോട് നമ്മൾ ചോദിച്ചിട്ടുണ്ട്, എന്താ കാരണം? അതേ പോലെ അറിയില്ല, അങ്ങനെയാണ് ആചാരം, അത്രയേ ഉള്ളൂ. അപ്പൊ നമ്മൾ വളരെ ആദരിക്കുന്ന ഒരു സന്യാസി വരിക, കേരള